നമസ്കാരം. കൊല്ലം ചടയമംഗലത്ത് യുവതിയെ ഭർത്തൃ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിലായിരിക്കുന്നു. ചടയമംഗലം അക്കോണം സ്വദേശി കിഷോർ എന്നറിയപ്പെടുന്ന ഹരി എസ് കൃഷ്ണനാണ് അറസ്റ്റിലായത്. ആത്മഹത്യാ പ്രേരണാകുറ്റം ചുമത്തിയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാൾ യുവതിയുമായി നിരന്തരം വഴക്കിട്ടിരുന്നതായാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായത്. അടൂർ പഴകുളം സ്വദേശിനി 24-കാരിയായ ലക്ഷ്മി പിള്ളയാണ് ഈ മാസം 20-ന് ആത്മഹത്യ ചെയ്തത്. യുവതി മരിച്ചതിൽ ദുരൂഹതയുണ്ട് എന്ന പരാതിയുമായി യുവതിയുടെ ബന്ധുക്കൾ ആരോപണം ഉന്നയിച്ചിരുന്നു. അടൂർ പഴകുളം സ്വദേശിനി ലക്ഷ്മി പിള്ളയാണ് മരിച്ചത്. വിദേശത്തു നിന്ന് എത്തിയപ്പോൾ ഭാര്യയെ മരിച്ച നിലയിൽ കണ്ടു എന്നാണ് ഭർത്താവിൻ്റെ മൊഴി. അതേസമയം ഒരു വർഷം മുൻപായിരുന്നു ലക്ഷ്മിയും കിഷോറും തമ്മിലുള്ള വിവാഹം നടന്നത്. കുവൈത്തിൽ നിന്ന് രാവിലെ വീട്ടിൽ എത്തിയപ്പോൾ ഭാര്യ ലക്ഷ്മിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടു എന്നാണ് കിഷോറിൻ്റെ മൊഴി. എന്നാൽ ഇതിൽ ദുരൂഹതയുണ്ട് എന്നാണ് ലക്ഷ്മിയുടെ വീട്ടുകാർ ആരോപിച്ചിരുന്നത്. വിവാഹശേഷം ഒരു മാസം മാത്രമാണ് ഇരുവരും ഒന്നിച്ച് താമസിച്ചത്. സ്ത്രീധനമായി ആവശ്യപ്പെട്ട സ്വർണവും പണവും നൽകിയിരുന്നതായി ലക്ഷ്മിയുടെ ബന്ധുക്കൾ പറയുന്നു. അതേസമയം ഭർത്താവിൻ്റെയും ഭർത്തൃ വീട്ടുകാരുടെയും മാനസിക പീഡനമാണ് ലക്ഷ്മിയുടെ ആത്മഹത്യക്ക് കാരണം എന്നതായിരുന്നു ബന്ധുക്കളുടെ ആരോപണം. ലക്ഷ്മിയുടെ സഹോദരിയുടെ പേരിൽ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന 10 ലക്ഷം രൂപ തനിക്ക് നൽകണമെന്ന് കിഷോർ ആവശ്യപ്പെട്ടിരുന്നു. ഇതേ ചൊല്ലി പലതവണ കിഷോറും ലക്ഷ്മിയും തമ്മിൽ വഴക്കുണ്ടായി. പണം നൽകാതെ വന്നപ്പോൾ ലക്ഷ്മിയെ കിഷോർ മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും മരിക്കുന്നതിന് 2 ദിവസം മുൻപ് ലക്ഷ്മിയുടെ നമ്പർ ഇയാൾ ബ്ലോക്ക് ചെയ്തിരുന്നതായും ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. ലക്ഷ്മിയുടെ സഹോദരി ആദിത്യയുടെ അക്കൗണ്ടിൽ കിടക്കുന്ന 10 ലക്ഷം രൂപ എടുത്തു നൽകണമെന്ന് കിഷോർ ആവശ്യപ്പെട്ടിരുന്നതായി അമ്മ രമാദേവിയും ആരോപിച്ചിരുന്നു. ഈ പണം കിഷോറിന് നൽകരുത് എന്ന് മകൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നു. ഇതേ ചൊല്ലി പിന്നീട് കിഷോർ നിരവധി തവണ മകളുമായി വഴക്കുണ്ടാക്കി. മരിക്കുന്നതിന് 3 ദിവസം മുൻപ് മകൾ ഇളംപള്ളിയിലെ വീട്ടിൽ ഉണ്ടായിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് വീട്ടിലേക്ക് പോകാൻ കിഷോർ ആവശ്യപ്പെടുകയായിരുന്നു. ആവശ്യപ്പെട്ട പണം നൽകാതെ വന്നപ്പോൾ മുതൽ മകളോട് പല രീതിയിലുള്ള മാനസിക പീഡനവും ആരംഭിച്ചിരുന്നു. ഫോൺ ബെല്ലടിച്ചാൽ പെട്ടെന്ന് എടുത്തില്ലെങ്കിൽ വഴക്കുണ്ടാക്കും, നിന്നെക്കൊണ്ട് എനിക്ക് ഒരു പ്രയോജനവുമില്ല എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കും. മരിക്കുന്നതിന് 2 ദിവസം മുൻപ് മകളുടെ നമ്പർ കിഷോർ ബ്ലോക്ക് ചെയ്തിരുന്നതായും ഇവർ ആരോപിക്കുന്നു. കിഷോറിന്റെ അമ്മ ഓണത്തിന് അടുപ്പിച്ച് മകളെ മാനസികമായി പീഡിപ്പിച്ചിരുന്നു. കിഷോറിന്റെ ബന്ധു വീട്ടിൽ വന്നപ്പോൾ സംസാരിച്ചില്ല എന്ന് പറഞ്ഞായിരുന്നു വഴക്ക്. ഈ സംഭവം തന്നോട് പറഞ്ഞിരുന്നതായും രമാദേവി വ്യക്തമാക്കി. വിദേശത്തു നിന്ന് വന്ന സെപ്റ്റംബർ 20-ന് ഉച്ചയ്ക്ക് 12:45 കിഷോർ തന്നെ ഫോണിൽ വിളിച്ചു. ലക്ഷ്മി കതക് തുറക്കുന്നില്ല എന്നും ചടയമംഗലത്തെ വീട്ടിൽ എത്തണമെന്നും ആവശ്യപ്പെട്ടു. സ്കൂട്ടറിൽ അടൂരിൽ എത്തി അവിടെ നിന്നും KSRTC ബസ്സിൽ കയറി 2:30 ചടയമംഗലത്തെ മകൾ താമസിച്ചിരുന്ന വീട്ടിലെത്തി. അപ്പോൾ കൊല്ലം അഞ്ചൽ പ്രദേശങ്ങളിലുള്ള കിഷോറിന്റെ നിരവധി ബന്ധുക്കൾ വീടിന്റെ ഉമ്മറത്ത് ഉണ്ടായിരുന്നു. വീടിന്റെ വാതിലിൽ നിൽക്കുകയായിരുന്നു കിഷോറും അമ്മയും. മകളെ അന്വേഷിച്ചപ്പോൾ മുകൾ നിലയിലെ മുറിയിൽ ഉണ്ട് എന്നും കതക് തുറക്കുന്നില്ല എന്നും കിഷോർ പറഞ്ഞു. മുകൾ നിലയിലേക്ക് താൻ പോയപ്പോൾ പുറത്തുനിന്ന കുറച്ചുപേർ തന്നെ തള്ളി മാറ്റി ഓടി അവിടെ ചെന്നു. മുറിയുടെ പുറത്തുനിന്ന് നോക്കിയപ്പോൾ മകളെ ആരൊക്കെയോ താങ്ങി കിടത്തുന്നതാണ് കണ്ടത്. പിന്നീട് താൻ പുറത്തേക്ക് ഓടി റോഡിലെത്തി നിലവിളിച്ചു എന്നും രമാദേവി വ്യക്തമാക്കി.